മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന വിഭാഗത്തിന് രണ്ട് വാളും പരിചയം ചിഹ്നമായി അനുവദിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഷിൻഡെ പക്ഷത്തിന് ബാലാസാഹേബ് ശിവസേന എന്ന പേര് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരുന്നു. 2004 സംസ്ഥാന പാർട്ടി അംഗീകാരം നഷ്ടമായ പീപ്പിൾസ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഉപയോഗിച്ചിരുന്ന ചിഹ്നമാണ് വാളും പരിചയം. പാർട്ടിക്ക് അംഗീകാരം നഷ്ടമായതോടെ സൗജന്യ ചിഹ്നമായി പരിഗണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിന് നൽകുകയായിരുന്നു. ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ എന്ന പേരും ചിഹ്നമായി ദീപശിഖയും കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരുന്നു. അന്തേരി ഈസ്റ്റിലെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതോടെയാണ് ചിഹ്നം അനുവദിക്കണമെന്ന ആവശ്യവുമായി ഷിൻഡെ പക്ഷം രംഗത്തെത്തിയത്. ഏക്നാഥ് ഷിൻഡെ വിഭാഗമാണോ യഥാർത്ഥ ശിവസേനയെന്ന് തീരുമാനിക്കുന്നതിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തടയണമെന്ന ഉദ്ധവ് താക്കറെ പക്ഷത്തിന്റെ ആവശ്യം സുപ്രീംകോടതി തള്ളിയിരുന്നു. ഇതോടെ ശിവസേന ചിഹ്നം ആർക്കാണെന്ന തർക്കവും മൂർച്ഛിച്ചു. എന്നാൽ പുതിയ പേരും ചിഹ്നവും ലഭിച്ചതോടെ അന്തേരി ഈസ്റ്റിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും സജീവമാവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇരു പാർട്ടികൾക്കും അഭിമാന പോരാട്ടവുമാണ്. സ്വജനപക്ഷപാതവും പ്രീണനവും അഴിമതിയും നടമാടിയ മഹാവികാസ് അഗാഡി സർക്കാർ താഴെ വീണതിന് പിന്നാലെ BJP സഖ്യത്തിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഷിൻഡെക്ക് ജനങ്ങളുടെ ശക്തമായ പിന്തുണയുണ്ട്. പാർട്ടിയുടെ പുതിയ ചിഹ്നത്തിനും പേരിനും വലിയ വരവേൽപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ലഭിച്ചതും. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെയുടെ ശിവസേന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുമായി സഖ്യമുണ്ടാക്കിയത്. അന്തേരി ഈസ്റ്റ് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായാണ് സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. മുമ്പ് ചിരവൈരികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശിവസേനയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ രക്തപ്പുഴ ഒഴുകിയ സംഭവവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്തേരി ഈസ്റ്റിലെ സീറ്റ് പിടിക്കാനുള്ള തന്ത്രമായിട്ടാണ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും BJP നേരിടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഉദ്ധവ് വിഭാഗം സഖ്യത്തിലായിരിക്കുന്നത്. എന്തായാലും ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രതിനിധി സംഘം ഉദ്ധവ് താക്കറെ നേരിട്ട് സന്ദർശിച്ചാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. BJPക്കെതിരായ പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വാഗ്ദാനം. സഖാക്കളായ മിലിന്ദ്ര ദേ, പ്രകാശ് റെഡ്ഡി, പ്രകാശ് നർവേക്കർ, ബാബ സാവന്ത് തുടങ്ങിയവർ ഉദ്ധവിന്റെ മാധവശ്രീ വീട്ടിലെത്തിയാണ് പിന്തുണ അറിയിച്ചത്. ശിവസേന നേതാക്കളായ അനിൽ പാരാ, രവീന്ദ്ര വായ്ക്കർ, അരവിന്ദ് സാവന്ത്, സുനിൽ പ്രഭു തുടങ്ങിയവരും ഉദ്ധവിനൊപ്പം ഉണ്ടായിരുന്നു. അന്തേരിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ ശക്തരല്ല എന്നതാണ് മറ്റൊരു വസ്തുത. രണ്ട് വിഭിന്ന ആശയങ്ങൾ പിന്തുടരുന്നവർ ഒന്നിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രത്തിൽ തന്നെ വലിയ വഴിത്തിരിവാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ശിവസേന രൂപീകരിച്ച അന്ന് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി തുറന്ന പോരാണ് നടന്നിരുന്നത്. ബദ്ധശത്രുക്കളായി തുടർന്നിരുന്ന പാർട്ടികളാണിവ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ ബാലാസാഹേബ് താക്കറെ റെഡ് മങ്കീസ് എന്ന് വിളിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷം മാറിയതിന് പിന്നാലെ ഹിന്ദുത്വം തന്നെ ഉപേക്ഷിച്ച ഉദ്ധവ് താക്കറെ കോൺഗ്രസുമായും NCPയുമായും സഖ്യത്തിൽ ഏർപ്പെട്ടതിനെയും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്തേരി ഈസ്റ്റ് നിയമസഭ ഉപതെരഞ്ഞെടുപ്പിലും ഉദ്ധവ് താക്കറെ പക്ഷത്തിന് തലവേദനയും കൂടുന്നുണ്ട്. ശിവസേന MLA രമേശ് ലഡ്കെയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. ഉദ്ധവ് പക്ഷം ലഡ്കെയുടെ വിധവ ഋതുജ ലഡ്കെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്നാൽ മുംബൈ നഗരസഭാ ഉദ്യോഗസ്ഥയായ ഇവർക്ക് ജോലി രാജിവെക്കാതെ മത്സരിക്കാനാകില്ല. ആദ്യം നഗരസഭാ സർവീസ് നിയമത്തിൽ ഇളവ് തേടി ഋതുജ കത്ത് നൽകിയിരുന്നു, അത് തള്ളി. വെള്ളിയാഴ്ചയാണ് ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും NCPയും ഉദ്ധവ് പക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.